Reflex Tech Valley എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ഒരു 2.1 ആയിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതാണ് നമ്മുടെ ആംപ്ലിഫയർ. ഇപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ചിരുന്ന 2.1 ഉപയോഗിക്കുന്ന സ്ഥിരം ബോർഡുകളൊക്കെ തന്നെയാണ്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്ന് മാത്രം. നമ്മൾ മെയിനായിട്ട് ഇതിനകത്ത് ഉപയോഗിക്കുന്ന പവർട്രിക്കിൻ്റെ 4 ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ഒരു സ്റ്റീരിയോ ബോർഡാണ്. അതായത് 4 ട്രാൻസിസ്റ്റർ പ്ലസ് 4 ട്രാൻസിസ്റ്റർ അങ്ങനത്തെ ഒരു സ്റ്റീരിയോ ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്ത് ഒരു ചാനൽ 200 വാട്ടാണ് കിട്ടുന്നത്. അങ്ങനെ 200 ആണ് നമ്മൾ ലെഫ്റ്റ് റൈറ്റ് ചാനലിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. സബ്വൂഫർ ആംപ്ലിഫയറിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്ന IRF 240 9240 തന്നെയാണ്. ഇതിനകത്ത് നമ്മളൊരു വ്യത്യാസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് SELECTOR എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് നമ്മൾ ഇതിനകത്ത് സബ്വൂഫറിൻ്റെ ബോർഡിന് വേണ്ടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ സാധാരണയായി നമ്മൾ ഉപയോഗിക്കാറുള്ള എല്ലാ ബോർഡുകളും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് സ്പീക്കർ പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചിട്ടുണ്ട്, പവർ സപ്ലൈ നമ്മുടെ തന്നെ ബോർഡായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ട്രാൻസ്ഫോമർ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ടൊറോയിഡലാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ തന്നെ പറഞ്ഞു വൈൻഡ് ചെയ്യിപ്പിക്കുന്ന ടൊറോയിഡൽ ട്രാൻസ്ഫോമറാണ്. പല വോൾട്ടേജ് ടാപ്പിംഗ് എടുത്തിട്ടാണ് ട്രാൻസ്ഫോമർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ട് പാനലിൽ ചെറിയൊരു വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പഴയതിനേക്കാളും ചെറിയൊരു വ്യത്യാസമാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് USB പാനൽ നമ്മളൊന്ന് ഒഴിവാക്കിയിട്ട് താഴോട്ടേക്ക് ആക്കി, അത് കണക്ട് ചെയ്യുന്ന ഭാഗം താഴോട്ടേക്ക് ആക്കി. പിന്നെ ഇതിൻ്റെ പുറകുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ പുറകുവശം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ബനാന സോക്കറ്റ് ഉപയോഗിച്ചിട്ടാണ് എല്ലാ സ്പീക്കർ ഔട്ടും എടുത്തിരിക്കുന്നത്. പിന്നെ ഇൻപുട്ടുകൾ അതുപോലെ തന്നെ അതിൻ്റെ പവർ ഓൺ കേബിളെല്ലാം 3 പിൻ കോഡ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് പുതുതായിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു 2.1 അതായത് 2.1 ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം, 4.1 ആയിട്ട് ഉപയോഗിക്കാം. അങ്ങനത്തെ ഒരു റിമോട്ട് കിറ്റാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അത് റോബോട്ട് ഓഡിയോ എന്ന് പറയുന്ന ഒരു റിമോട്ട് കിറ്റാണ്. അവർ ബാംഗ്ലൂരാണ് ചെയ്യുന്നത്. നമുക്കത് അയച്ചു തന്നു. അതേപോലെയാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. നല്ലൊരു രീതിയിലുള്ളത് റിമോട്ട് കിറ്റാണ്. അതിനകത്ത് ബേസ്, മിഡ്, ട്രെബിൾ അങ്ങനെ 3 ഫ്രീക്വൻസി വരുന്നുണ്ട്. സബ്വൂഫറിൻ്റെ വോളിയം വരുന്നുണ്ട്. പിന്നെ പല രീതിയിലുള്ള ഇൻപുട്ടുകൾ സെലക്ട് ചെയ്യാം എന്ന പോലെയാണ് ഇതിനകത്ത് ഈ റിമോട്ട് കിറ്റ് ഇറക്കിയിരിക്കുന്നത്. അതും 2.1 അല്ലെങ്കിൽ 4.1 ആയിട്ട് നമുക്ക് 2 രീതിയിൽ ഇത് ഉപയോഗിക്കാം. പിന്നെ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഡിസ്പ്ലേ ഈ ബഡ്ജറ്റിലുള്ളതല്ല, അത് കുറച്ചും കൂടി ഡിസ്പ്ലേക്ക് വില കൂടുതലാണ്. അത് നമ്മൾ പറയുന്നതിനനുസരിച്ചാണ് ഈ ഡിസ്പ്ലേ ഇട്ട് കൊടുക്കുന്നത്. നോർമൽ ഡിസ്പ്ലേ വരുന്നത് നമ്മുടെ സാധാരണ 5.1 വരുന്ന ബ്ലൂ കളറിലുള്ള ഡിസ്പ്ലേ ആണ് നമുക്ക് ബഡ്ജറ്റ് കുറഞ്ഞതിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഈ VFT ഡിസ്പ്ലേ വില കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളെ ബഡ്ജറ്റിന് കൂടുന്നതനുസരിച്ചാണ് ഈ ഡിസ്പ്ലേ ഉപയോഗിക്കുകയുള്ളൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഇതിൻ്റെ വിലയും കാര്യങ്ങളും എല്ലാ ഡീറ്റെയിലും ഞാൻ താഴെ കൊടുത്തേക്കാം. ഇതിൻ്റെ വാട്ട് കാര്യങ്ങൾ എന്തൊക്കെ ഉപയോഗിച്ചതിനെന്ന് നിങ്ങൾ വിലയും കാര്യങ്ങളൊക്കെ താഴെ ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം വീഡിയോയിൽ പറയാമെന്ന് വെച്ചാൽ ആരും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ടാണ് കുറച്ച് നാൾ വീഡിയോയിൽ പറഞ്ഞു നോക്കി, അപ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല. പിന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു നോക്കി. അപ്പോഴാണ് ഇത് ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഡീറ്റെയിൽ ആയിട്ട് അറിയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതൊന്ന് പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ആംപ്ലിഫയർ മാത്രമാണ് ഞാൻ താഴെ വില എഴുതിയിരിക്കുന്നത്. ഈ ബോക്സ് രണ്ടും നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ പുറകുവശം, ഉൾവശം ഇതെല്ലാം നമുക്ക് ഈ വീഡിയോ കൂടി ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഓഡിയോയ്ക്കുള്ള ഒരു കാര്യം ഇപ്പോൾ എല്ലാ വീഡിയോയിലും പറയാറുള്ള പോലെ തന്നെ നമുക്ക് കോപ്പിറൈറ്റ് പ്രോബ്ലം ഉള്ളതുകൊണ്ട് നോൺ കോപ്പി മ്യൂസിക്കാണ് ഇടാൻ സാധിക്കുകയുള്ളൂ. അതിൽ നിങ്ങൾ ക്ഷമിക്കുക. ഇതാണ് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ഉൾവശം വരുന്നത്. നമ്മളെല്ലാം ആംപ്ലിഫയറിന് ചെയ്യാറുള്ള പോലെ തന്നെ പവർ സപ്ലൈ നമ്മൾ ലെഫ്റ്റിൽ റൈറ്റിലാണ് കൊടുക്കാറ്. അതുപോലെ തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ടൊറോയിഡ് ട്രാൻസ്ഫോമർ തന്നെയായിട്ടാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് 35 12 12 വോൾട്ട് അങ്ങനെ ഫാനിന് വേണ്ടിയിട്ട്, ഈ ബക്കിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സ്പീക്കർ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ട്രാൻസ്ഫോമർ ചെയ്തിരിക്കുന്നത്. മാച്ച് ചെയ്തിട്ടുള്ള ട്രാൻസ്ഫോമറാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പവർ സപ്ലൈ കൊടുത്തിരിക്കുന്നത് നമ്മുടെ തന്നെ ബോർഡായിട്ടുള്ള പവർ സപ്ലൈയിലാണ്. ഇതിനകത്ത് 40,000 കപ്പാസിറ്റിയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതായത് 10,000-ൻ്റെ 4 കപ്പാസിറ്റാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. മെറ്റൽ ഡയോഡ്, പിന്നെ അതിൻ്റെ ഫാനിൻ്റെ കണക്ഷൻ, റെഗുലേറ്റർ IC, പിന്നെ 5 വോൾട്ട് USB പാനലിനുള്ളത്. അതുകൂടാതെ ഇതിൻ്റെ മദർ ബോർഡിലേക്കുള്ളൊരു വോൾട്ട് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബക്ക് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് പവർ സപ്ലൈ സെക്ഷനിൽ വരുന്നത്. പിന്നെ ഈ ഫ്രണ്ട് പാനലിലാണ് ബാക്കിയുള്ള ഡിസ്പ്ലേയും കാര്യങ്ങളും നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അടുത്തായിട്ട് ഇതാണ് നമ്മൾ പറയുന്ന ബോർഡ് വന്നിരിക്കുന്നത്, 2.1 ബോർഡ്. ഈ ബോർഡിൽ നമുക്ക് 4 2.1 ആയിട്ട് എടുക്കാം, അതുപോലെ തന്നെ 4.1 ആയിട്ട്. അതിനുള്ള രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സബ്വൂഫറിൻ്റെ ആംപ്ലിഫയർ വരുന്നത്. ഇത് നമ്മൾ സ്ഥിരം ഉപയോഗിക്കാറുള്ള മോസ്ഫെറ്റ് തന്നെയാണ്. IRF 240 9240 തന്നെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഹീറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫാനിൻ്റെ ആവശ്യം നമുക്ക് സെപ്പറേറ്റ് വരുന്നില്ല. അതുകൊണ്ടാണ് അഡീഷണൽ ഒരു ഫാൻ വയ്ക്കാത്തത്. ഈ പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് SELECTOR എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സബ്വൂഫർ ആംപ്ലിഫയർ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസും കാര്യങ്ങളുണ്ട്. ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ലെഫ്റ്റ് റൈറ്റ് ചാനലിൻ്റെ
ആംപ്ലിഫയർ ആണ്. ഇതും കൊടുത്തിരിക്കുന്നത് നമ്മൾ 4 ട്രാൻസിസ്റ്ററിലാണ് 5200 1943 ട്രാൻസിസ്റ്റർ വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ചാനലിൽ 4 ട്രാൻസിസ്റ്ററാണ് വരുന്നത്. ഇതൊരു ചാനലിൽ 200 വാട്ട് വെച്ചാണ് വരുന്നത്. അപ്പോൾ 200 ലെഫ്റ്റ് വരുന്നുണ്ട്. സബ് വൂഫറിന് വേണ്ടിയിട്ടും 200 വാട്ടാണ് മോസ്ഫെറ്റിൽ വരുന്നത്. അതുകൊണ്ട് നല്ലൊരു ക്വാളിറ്റിയിലും 2.1 ആയിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ആംപ്ലിഫയർ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ പുറകിലായിട്ടാണ് സ്പീക്കർ പ്രൊട്ടക്ഷൻ വിത്ത് ഡിലേ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതും പവർട്രിക്കിൻ്റെ തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്ത് സ്പീക്കർ ഔട്ട്, ലെഫ്റ്റ് റൈറ്റ് ചാനലിൻ്റെയും സബ് വൂഫറിൻ്റെ ഔട്ട്, ഒരു എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് വരുന്നതിൻ്റെ ഇൻപുട്ടാണ്. നമ്മൾ 3 ഇൻപുട്ടുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് ഒരു വയറിങ്ങും കാര്യങ്ങളും സ്ലീവൊക്കെ ഇട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. എല്ലാ ആംപ്ലിഫയറും നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യാറ്. അത്യാവശ്യം നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള വയറിങ്ങും കാര്യങ്ങളും നന്നാക്കാറുണ്ട്. അത്യാവശ്യം നല്ലൊരു ഗേജിലുള്ള സ്പീക്കർ ഔട്ടുകൾക്കുള്ള ഗേജ് ഒരു 0.5 mm ഇട്ടാണ് നമ്മൾ സ്പീക്കർ ഔട്ടുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് ആംപ്ലിഫയറിൻ്റെ ഉൾവശം വരുന്നത്. ഇതാണ് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ പുറവശം വന്നിരിക്കുന്നത്. ഇത് നമ്മൾ 3 പിൻ കേബിളാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് ഒരു ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്. എൽക്കോണിൻ്റെ നല്ലൊരു ഫ്യൂസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നതെല്ലാം സ്പീക്കർ ഔട്ടുകളാണ്. ഇതെല്ലാം നമ്മൾ ബനാന സോക്കറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഫ്രണ്ട് ചാനലിൻ്റെ പ്ലസ് മൈനസ്, അതുപോലെ തന്നെ ഫ്രണ്ട് ചാനലിൻ്റെ റൈറ്റ് സൈഡിലുള്ള പ്ലസ് മൈനസ് നമ്മൾ കൊടുത്തിരിക്കുന്നത് സബ് വൂഫറിൻ്റെ ഔട്ടാണിത്. അതും പ്ലസ് മൈനസ് തന്നെയായിട്ട് കൊടുത്തു. അതിൻ്റെ അടുത്തായിട്ടാണ് ഒരു എക്സോസ്റ്റ് ഫാൻ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കേബിൾ വരുന്നത്. ഇത് 3 പിൻ കേബിളായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ വരുന്നത് 3 ഇൻപുട്ടുകളാണ്. ഓക്സിലറി 3 ഇൻപുട്ട്, ലെഫ്റ്റ് റൈറ്റ്, അതുപോലെ തന്നെ ലെഫ്റ്റ് റൈറ്റ് അങ്ങനെയാണ് നമ്മൾ ഓക്സിലറി ഇൻപുട്ട് 3 കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ മുൻവശം വരുന്നത്. ഇത് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഡ്യുവൽ ടോണിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മാറ്റ് ഫിനിഷ് ആയിട്ടാണ് ഈ ഭാഗം കൊടുത്തിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് ഗ്ലാസിൻ്റെ പീസാണ് നമ്മളിവിടെ അക്രിലിക്കിൽ തന്നെ ചെയ്തിരിക്കുന്നത്. ടോട്ടലി ഇത് അക്രിലിക്കിൻ്റെ ഷീറ്റാണ്. നല്ലൊരു തിക്നെസ്സിലാണ് നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പാനൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് ഇതിൻ്റെ മാസ്ട്രോളിയാണ്. ഈ മാസ്ട്രോളി നമുക്ക് ഫുള്ള് റൊട്ടേറ്റ് ചെയ്യുന്ന ടൈപ്പിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഇങ്ങനെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ബേസ്, അതിൻ്റെ മിഡ്, ട്രെബിൾ ഇത്ര നമുക്ക് ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൂടാതെ മാസ്ട്രോളിയും കുറയ്ക്കാനായിട്ട് സാധിക്കും. അതിന് താഴെയായിട്ട് കൊടുത്തിരിക്കുന്നത് ഒരു പവർ ഓൺ സ്വിച്ചാണ്. ഇത് നല്ല രീതിയിലുള്ള ഒരു എൽക്കോണിൻ്റെ സ്വിച്ചാണ്. നമുക്ക് പെട്ടെന്നൊന്നും കംപ്ലയിൻറ്റ് വരാൻ സാധ്യതയില്ലാത്തൊരു സ്വിച്ചാണ്. നമ്മൾ അതുകൊണ്ടാണ് ആംപ്ലിഫയറിൽ എല്ലാത്തിലും ഇങ്ങനത്തെ ഒരു സ്വിച്ച് ഉപയോഗിക്കുന്നത്. പുഷ് സ്വിച്ച് കംപ്ലയിൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ഇത് റോട്ടറി സ്വിച്ച് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിനകത്ത് നമുക്ക് ഇൻപുട്ട് സെലക്ട് ചെയ്യാം. നമ്മൾ ഇതിനകത്ത് ഡിസ്പ്ലേയിൽ കാണിക്കും നമുക്ക് TV, DVD, അതല്ല മൈക്ക്, ഇങ്ങനെയൊക്കെ ഇൻപുട്ടുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ റോട്ടറി സ്വിച്ച് ഇവിടെ സെലക്ടറായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കൊടുത്തിരിക്കുന്നത് ഒരു USB ആണ്. USBക്കുള്ള ഇൻപുട്ടാണ്, കുത്താനുള്ളൊരു സ്ലോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് പവർ ഓൺ ആക്കുമ്പോൾ തന്നെ നമുക്ക് സ്റ്റാൻഡ് ബൈ മോഡിലായിരിക്കും വന്ന് നിൽക്കുന്നത്. നമ്മുടെ പേര് തന്നെയാണ് വെൽക്കം ടു റിഫ്ലെക്സ് ഓഡിയോ എന്നാണ് കാണിക്കുന്നത്. നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ടതാണ്, അത് പ്രോഗ്രാം ചെയ്തെടുത്തേണ്ടതാണ്. നമുക്കൊരു 5 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ സ്റ്റാൻഡ് ബൈ മോഡിലായതുകൊണ്ട് നമ്മൾ ഈ പവർ ഓൺ സ്വിച്ച് ഞെക്കുകയാണെങ്കിൽ ഒരു 5 സെക്കൻഡിന് ശേഷം ആണ് ഇത് ഓൺ ആകുന്നത്. ഇപ്പോൾ ഇത് ഓണായി കഴിയുമ്പോൾ തന്നെ മാസ്റ്റോളിയാണ് വന്നിട്ടുണ്ട്. നമ്മൾ USB-യിലാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇൻപുട്ട് വന്നിരിക്കുന്നത് USB, FM, OX, മൈക്ക്, DVD ഇങ്ങനെയൊക്കെയാണ് 3 ഇൻപുട്ടുകൾ വന്നിരുന്നത്. പിന്നെ കൂടാതെ നമുക്ക് ഇതിനകത്ത് സബ് വൂഫറിൻ്റെ ഒളിയാണ് ഈ കാണുന്നത്. റിമോട്ടിൽ തന്നെ സബ് വൂഫറിൻ്റെ ഒളി അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ബേസാണ്. ബേസും നമുക്ക് കുറയ്ക്കാനുള്ള പ്ലസ് മൈനസ് ഉണ്ട്. അതുപോലെ തന്നെ ട്രെബിളിനും നമുക്ക് കുറയ്ക്കാനുള്ള ബട്ടണാണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് മിഡാണ്. മിഡ് നമുക്ക് നല്ല രീതിയിൽ വെച്ചാലാണ് പാട്ട് കേൾക്കാൻ നല്ല ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. മിഡ് കൂടിയാലും മോശമാണ്, മിഡ് കുറഞ്ഞാലും ക്വാളിറ്റി കുറയും. അപ്പോൾ അതിനനുസരിച്ച് നല്ല രീതിയിൽ മിഡ് ആ ഫ്രീക്വൻസി വെക്കുക. പിന്നെ മാസ്റ്റർ നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കൂട്ടാനും കുറയ്ക്കാനുള്ള മാസ്റ്റർ ഒളിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് റിമോട്ടിൽ വരുന്നത്. പിന്നെ നമുക്കിനി അടുത്തതായിട്ട് ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ടാണ് 2 8 ഇഞ്ച് വൂഫർ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബോക്സിനകത്ത് 2 ആണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് വന്നിരിക്കുന്നത് 8 ഇഞ്ച് ഡൈൻറ്റീര് വൂഫറും അതുപോലെ തന്നെ ഒരു ഡോം ട്യൂട്ടറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. സെയിം അത് തന്നെയാണ് ഈ ബോക്സിലും. ലെഫ്റ്റ് റൈറ്റ് ചാനലിൽ നമ്മൾ 8 ഇഞ്ച് 2 ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സബ് വൂഫറിന് വേണ്ടി നമ്മൾ സ്ഥിരം കടയിൽ ഉപയോഗിക്കാറുള്ള 12 ഇഞ്ച് സോണി തന്നെയാണ് ഇതിനകത്ത് സബ് വൂഫറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പെൻഡ്രൈവിലാണ് ഇപ്പോൾ ഒരു പാട്ട് ഇട്ടിരിക്കുന്നത്. നമുക്ക് കോപ്പിറൈറ്റ് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് അങ്ങനത്തെ സോങ് ഇടുന്നത്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ട്രെബിൾ ആണ് കുറയ്ക്കാൻ പോകുന്നത്. ഇതിന്റെ ബേസ്, മിഡ്, മാസ്റ്റർ വോളിയം. നമുക്ക് സോങ് ഒന്ന് മാറ്റി വെക്കാം.
വേറെ സോങ് ഇട്ട് നോക്കാം. ഇത് സബ്വൂഫറിന്റെ വിളിയാണ്. മൈനസ് പ്ലസ് ചെയ്ത് നോക്കാം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. പിന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാ വീഡിയോയിലും പറയാറുള്ള പോലെ തന്നെ മാക്സിമം നിങ്ങൾ കോൾ വിളിക്കാൻ നോക്കുക. വാട്സപ്പ് ചാറ്റ് മാക്സിമം ഒഴിവാക്കുക. കോൾ വിളിച്ചാൽ ഞാൻ മിക്കവാറും എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാറുണ്ട്. വാട്സപ്പ് ചാറ്റിൻ്റെ ഉത്തരം ചിലപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ റിപ്ലൈ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് കോൾ വിളിക്കാൻ പറയുന്നത്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിലൂടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിലും അതുപോലെ തന്നെ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ ഓർക്കുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കാണാം. അത് അമർത്തിയാലാണ് നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.